ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു സൂപ്പർ ചെറു യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇൻസ്റ്റയിൽ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളി ചിക്കൻ്റെ റെസിപ്പിയാണ്. സോ നമ്മൾ പാൻ ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുഞ്ഞുള്ളി ഭയങ്കര കുഞ്ഞായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചത് ആഡ് ചെയ്യുക. ഇതിൽ നമുക്ക് ആകെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. നമ്മൾ നോർമൽ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ അത്ര ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. അതിനുശേഷം ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അതിനുശേഷം നമ്മൾ ചിക്കനും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് ഒരു 10 to 15 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്യണം. ഈ ടൈമിൽ നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നന്നായിട്ട് കുക്കായി കിട്ടും. സോ അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സോസ് ആഡ് ചെയ്യുക. ഞാനിവിടെ ടൊമാറ്റോ സോസും ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.